ഓ ഹലോ ഗൈസ്, വെൽക്കം വെൽക്കം. നമ്മൾ എന്താ പറയുക, അടുത്ത ഒരു എപ്പിസോഡാണ് നമ്മുടെ പ്ലെയർ കരിയർ ഇപ്പോൾ ഓൾമോസ്റ്റ് എൻഡ് ആവാറായി. അപ്പോൾ എൻ്റെ ഒരു പ്ലാൻ എന്ന് പറഞ്ഞാൽ ഒരു 50-ാമത്തെ എപ്പിസോഡിൽ ഉള്ളിൽ വൈൻഡ് അപ്പ് ചെയ്യാനാണ്. അപ്പോൾ ചിലപ്പോൾ ഇനി ഈ എപ്പിസോഡ്സ് നിങ്ങൾക്ക് ചിലപ്പോൾ മാച്ചസ് കൂടുതൽ കാണും, ഒരു 7-8 മാച്ചുകൾ കാണുമായിരിക്കും. അപ്പോൾ ഞാൻ മുമ്പ് സെറ്റിങ്സിൽ പോയിട്ടേ മാച്ച് ടൈം 4 മിനിറ്റ് ആക്കി എടുക്കാം, വേൾഡ് ക്ലാസ് ആയിട്ടേക്കണത്, ഡിഫിക്കൽട്ടി ഞാൻ കൂട്ടണില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇന്നത്തെ ആദ്യത്തെ മാച്ച് ചെയ്യാൻ നോക്കട്ടെ. ജിറോണ എഫ് സി ആന്ന് തോന്നുന്നുണ്ട് അല്ലേ? ആ ജിറോണ എഫ് സി ആണ്. അപ്പോൾ ഈ ജിറോണ എഫ് സിയുടെ പൊസിഷൻ എവിടെയാണ് നോക്കട്ടെ. നമ്മളെ സ്റ്റാൻഡിങ്സിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റണ മാച്ചാണെങ്കിൽ നമുക്ക് ഓ ജിറോണ 17-ാമത്തെ സ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു മാച്ച് ക്യുക്സിം ചെയ്യാം. നമുക്ക് ടൈം ഒട്ടും നമ്മൾ വേസ്റ്റ് ചെയ്യാനില്ല, മനസ്സിലായി? അപ്പോൾ നമുക്ക് ക്യുക്സിം ചെയ്തിട്ട് റിസൾട്ട് ഇപ്പോൾ നോക്കാം. 5-0 അഗ്രഗേറ്റ് 7-1. ഇത് ഏത് മാച്ചായിരുന്നു അത് ജിറോണ ആയിട്ടുള്ളത്? ആ അതെന്തെങ്കിലും ആയിക്കോട്ടെ. ഡാൻഡേജർ 2 ഗോളുകൾ അടിച്ചിട്ടുണ്ട് ഇവിടെ. അമ്പോ, അപ്പോൾ നമ്മൾ കളിക്കാണ്ട് തന്നെ ഗോളുകളൊക്കെ ഇവിടെ അടിക്കുന്നുണ്ട്, നല്ല കാര്യം. അപ്പോൾ ഇനി അടുത്ത മാച്ച് ഏതാ നോക്കട്ടെ. അടുത്തത് ഇനി റൗണ്ട് ഓഫ് 16 ആണോ? ഓ, അടുത്ത അപ്പോൾ യു എഫ് എയിലെ മാച്ചാണുള്ളത്. വീണ്ടും നമ്മൾ ഡോർട്ട്മണ്ടിനെ ഫേസ് ചെയ്യുന്നു അഗെയിൻ. അപ്പോൾ ഇവിടെ ന്യൂസ് എന്താണ്? ബാർസലോണ എഫ് സി ബാർസലോണ 5-0 വിന്നല്ലേ അഗെയിൻസ്റ്റ് ജിറോണ. നമുക്ക് നേരെ എന്നാൽ ഈ മാച്ചൊന്നും തുടങ്ങട്ടെ കേട്ടോ, നമുക്ക് കാത്തിട്ടാണ് നമുക്ക്. അപ്പോൾ അങ്ങനെ ഇവിടെ നമ്മുടെ യു എഫ് എയിലെ അടുത്തൊരു മാച്ചാണ്, നമ്മൾ വീണ്ടും ഡോർട്ട്മണ്ടിനെ ഫേസ് ചെയ്യുന്നു. റൗണ്ട് ഓഫ് 16 എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഗ്രൂപ്പ് സ്റ്റേജ് കഴിഞ്ഞിട്ട് നോക്കൗട്ടാണ്, നോക്കൗട്ടാണെന്നുണ്ടല്ലോ നമ്മൾ. ഫസ്റ്റ് നോക്കൗട്ട് ആദ്യത്തെ റൗണ്ടാണെന്നുണ്ടത്. 16 ടീംസ് ഉള്ളതിന് അതാണ് തോന്നുന്നത് റൗണ്ട് ഓഫ് 16 ഉള്ളത് അല്ലേ? ഞാൻ പറഞ്ഞ കറക്റ്റാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ബാർസലോണ അഗെയിൻ വീണ്ടും ഡോർട്ട്മണ്ടിനെ ഫേസ് ചെയ്യുന്നു. അപ്പോൾ ഈ വീണ്ടും ഒരു വിന്ന് കണ്ടെത്താൻ പറ്റുമോ നോക്കാം നമുക്ക് കഴിച്ച് കേട്ടോ. ലാൻഡേ അവിടെ ഇങ്ങനെയൊക്കെ കൊടുക്കുന്നു ടാമി എബ്രഹാം. ഓ ടാമി, എടാ എബ്രഹാം നമുക്ക് വരാൻ നോക്കിയതാണ്, അവിടെ നടന്നില്ല. ഇവിടെ റെക്വി പോയി കിടക്കുന്നു ബോള്. റിൻകാവോ എൻ്റെ ജെ ആർ പാസ് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെ ഞാൻ അവിടെ എപ്പോഴും ഞാൻ ഷോട്ട് എടുക്കാൻ പോകുന്ന ആളാണ്, അവിടെ ഞാൻ പാസ് കൊടുത്തു എന്നിട്ട് ഫിനിഷ്. എടാ എൻ്റെ ലെഫ്റ്റ് ലെഗ്, നേരത്തെ അവിടെ ഞാൻ പാസ് കൊടുക്കാത്ത ആളാണ്. അവിടെ ഇത് ഫേക്ക് ഇട്ടിട്ട് ഞാൻ അവന് പാസ് ഇട്ട് കൊടുത്തു ട്രിൻകാവോന്, എന്നിട്ടാണ് ട്രിൻകാവിൻ്റെ ഫിനിഷ് കണ്ടെത്താൻ സാധിച്ചില്ല. പക്ഷേ ഗെയിൻ ഇവിടെ ഡാൻഡേജ് ആർ ലെഫ്റ്റ് ഫുട്ട് വെച്ചിട്ട് ഒരു ഷോട്ട് എടുത്തു. വീക്കാണ് ലെഫ്റ്റ് ഫുട്ട് എന്ന് വെച്ചാൽ അടിക്കും, പക്ഷേ എപ്പോഴും അടിക്കില്ല നമ്മൾ. ആ ഒരു കറക്റ്റ് ഇത് വേണം നമുക്ക്, പെട്ടെന്നൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അത് ഗോൾ കയറൂല. ഇവിടെ ഡാൻഡേജ് ആർ എടുക്കാൻ നോക്കി, കിട്ടിയില്ല. ഓ അവിടെ ഫൗള്, അവിടെ എഫ് സി ബാർസലോണ റെഗുലിയോൺ നമ്പർ 18 അവിടെ ഒരു ഫൗൾ കമ്മിറ്റ് ചെയ്യുന്നു. യെല്ലോ കാർഡ് ഉണ്ടാവും എന്ന് തോന്നുന്നു മിക്കവാറും. അതൊരു ബാഡ് ടാക്ലിംഗ് ആയിരുന്നു, അത് ലേറ്റ് ടാക്ലിംഗ്, അതാ യെല്ലോ കാർഡാണ് അവിടെ. അങ്ങനെ യു സി എല്ലിൽ അടുത്ത മാച്ച് അഗെയിൻസ്റ്റ് ഡോർട്ട്മണ്ടിൽ ഒരു യെല്ലോ കാർഡ് ഇവിടെ കാണുന്നു റെഗുലിയോൺ. ഇവിടെ എടുക്കുന്നു, അവരുടെ ഒരു ഫ്രീ കിക്കാണ്. ഓ ഓ ഗോള്, എടാ നമ്മുടെ ഇവിടെ അഗ്രിഗേറ്റിൽ 2-2 ആയിരിക്കുന്നു. ഡോർട്ട്മണ്ട് ആർ ലെവൽ. അപ്പോൾ എനിക്ക് ഹോം അഡ്വാൻറ്റേജിൻ്റെ കാര്യം എങ്ങനെയാണെന്ന് അറിയില്ല. ഇതിപ്പോൾ ഇത് ബൊറൂസിയുടെ ഇതാണല്ലേ. ഓക്കെ ഓക്കെ ഓക്കെ, അപ്പോൾ ഇത് ബൊറൂസിയുടെ സ്റ്റേഡിയം ആണെന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മളിവിടെ ഒരു ഗോൾ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അഡ്വാൻറ്റേജ് ഉണ്ടാവും, അഥവാ ഡ്രോ ആയാലും. പക്ഷേ അവർക്ക് അവിടെ ഒരു ഹോം ഗോൾ അഡ്വാൻറ്റേജ് ഉണ്ട്, അല്ല എവേ ഗോൾ അഡ്വാൻറ്റേജ് അവർക്കുണ്ട് ബൊറൂസിയ്ക്ക്, കാരണം നമ്മുടെ ഹോം മാച്ചിൽ അവരൊരു ഗോൾ അടിച്ചായിരുന്നു. അപ്പോൾ എന്തായാലും ബാർസലോണയ്ക്ക് ഈ മാച്ചിൽ ലെവലെങ്കിലും ആക്കണം. റിൻകാവോന് കൊടുക്കുന്നു ബോള്, ഇവിടെ കൊടുക്കുന്നു, നല്ലൊരു പാസ് ട്രിൻകാവോന്. ട്രിൻകാവോ ഏട്ടാ, അതായിരുന്നു ഇപ്പോൾ ഇത്രയും ഉണ്ടായ നല്ലൊരു ചാൻസ് ബാർസലോണയ്ക്ക് ഈ മാച്ചിൽ. പാസിംഗ് ഗെയിം ഒട്ടും ശരിയാവണല്ലോ ഇവിടെ ബാർസലോണയ്ക്ക്. കണ്ട അവർ ടൈം വേസ്റ്റിംഗ് കളിച്ച് കണ്ട, ഇതാണ് എനിക്ക് പൊളിയണത്. ഒരു ത്രോയും കിട്ടിയിട്ട് ഇവിടെ ബാർസലോണയ്ക്ക്. വാ മര്യാദ എടുക്കാം നമുക്ക് എന്ന് വന്നേ. ആ ഡാൻഡേ ആ അവിടെ കൊടുത്തു, കൊടുക്കുന്നു, കുച്ചു കുച്ചു. എടാ എന്താടാ കാണിക്കണേ, നമ്മൾ യു സി എല്ലിൽ കിടന്നിട്ട് മണ്ടത്തരം കാണിക്കല്ലേ. അവിടെ നമുക്ക് കെടുക്കാൻ പറ്റില്ല കേസ്. ഞാൻ ഇതാ പറഞ്ഞ ഫ്രസ്ട്രേറ്റിംഗ് എന്ന് പറഞ്ഞ ഇതാണേ. നമുക്കത് മര്യാദയ്ക്ക് കളിക്കാണ്ടിരിക്കുമ്പോൾ ടീം ശരിക്കും പൊടിയും നമുക്ക്. ഇവിടെ 1 മിനിറ്റേ ഉള്ളൂ ആഡ് ടൈം, നമ്മൾ മാച്ച് കഴിഞ്ഞു. എന്താ സംഭവം, മാച്ച് കഴിഞ്ഞ്? പക്ഷേ അല്ല എനിക്കപ്പോൾ എനിക്കോണ്ടേ എൻ്റെ എവേ മാച്ചിൻ്റെ ആ സംഭവം മാറിയിരിക്കണതുകൊണ്ട് നമ്മൾ എനിക്കോണ്ട് നമ്മുടെ എവേ ഗോൾസിൽ വിന്നായതുകൊണ്ട് ബാർസലോണ. അപ്പോൾ ഇത് നമ്മുടെ ഹോമാണത്. ഓ ഇത് നമ്മുടെ ഹോമാണെന്നുണ്ട്. ഇത് ക്യാംനോ അല്ലല്ലോ ഇത്. പക്ഷേ ഇത് ഞാൻ ഇപ്പോൾ ഫുള്ളി കൺഫ്യൂസ്ഡാണ്. പക്ഷേ ബാർസലോണ ഇവിടെ കയറിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഫൈനൽ വിസിൽ അവിടെ വിളിച്ചു. ഭാഗ്യം ബാർസലോണ വിന്നാണ് എവേ ഗോൾസ്. അതെ, അപ്പോൾ എവേ ഗോൾസ് നമ്മൾ വിൻ ചെയ്തത്. അത് ഞാൻ വിചാരിച്ചു നമ്മൾ എവേ ഗോൾസ് നമ്മൾ ഡൗൺ ആയി നിൽക്കണമെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഭാഗ്യം, പക്ഷേ ജസ്റ്റിനാണ് പോയത് നമ്മൾ.
അപ്പൊ അങ്ങനെ കഴിഞ്ഞ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ മാച്ചിലെ ചെറിയൊരു ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു എനിക്ക്, മാറിപ്പോയായിരുന്നു. അവേ ഗോൾസ് എങ്ങനെയാണ് ശരിയായോ, അവർക്കാണോ അവേ ഗോൾസ്, എനിക്ക് സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ബാർസലോണ അവേ ഗോൾസിൽ ഒരു വിന്ന് കണ്ടെത്തിയിട്ടുണ്ട്, അങ്ങനെ യു സി എല്ലിൽ ഇപ്പോഴും ഉണ്ട്. ഓ, എനിക്ക് ആ മാച്ചേ ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു, ആ ചാൻസിലൊക്കെ പോണേയായിരുന്നു കയ്യിൽ നിന്ന്. അപ്പോൾ ഞാൻ ഒന്നുകൂടി ഇന്ന് ഇത് ട്രെയിൻ ചെയ്യിപ്പിക്കട്ടെ പ്ലെയറിന്. അപ്പോൾ ഇനി അടുത്ത മാച്ചുള്ള നമുക്ക് അത്ലറ്റിക്കോടി മാഡ്രിഡായിട്ടുള്ള മാച്ചാണ് ലീഗ് മാച്ച്. അപ്പോൾ നേരെ മാച്ചിലേക്ക് കിടക്കാം, നമുക്ക് കാണാം കേട്ടോ ഇമ്പോർട്ടൻ്റ് ഭാഗങ്ങൾ. അങ്ങനെ തുടക്കം തന്നെ നമ്മുടെ അത്ലറ്റിക്കോടി മെഡറിൻ്റെ ഒരു പൊസഷനാണ്. അത്ലറ്റിക്കോടി മെഡറിൻ്റെ കുറച്ചും കൂടി ഒരു സ്ട്രോങ് ഒപ്പോണൻസ് ആണ്. ഓ, ഇവിടെ നല്ല ഇൻ്റർസെപ്ഷൻ നടത്തുന്നുണ്ട് ആൻഡ് ജാർ. തുടക്കം തന്നെ അവിടെ ട്രിൻകാവോ ആൻഡ് ജാർ ബോളുമായി നല്ലൊരു പാസ് കൊടുക്കുന്നു വിങ്ങിലേക്ക്. വൈനാൾഡ് ഉണ്ട്, പക്ഷെ ഒരു ഒരു കട്ട് ബാക്ക് പാസ് ഇട്ട് കൊടുത്തതിന് വൈനാൾഡം. പക്ഷെ അത് വൈനാൾഡോ അല്ല, വൈനാൾഡ് പക്ഷെ അത് കിട്ടിയില്ല. ടാമി എബ്രഹാം ബോളുമായിട്ട് കൊടുക്കുന്നു നമ്മൾ വിങ്ങിലേക്ക്. വിങ്ങിലുണ്ട് വൈനാൾഡ്. ഓ നൈസ്, ഡാൻസു പാറ്റി അടിപൊളി ഒരു ഗോള് കണ്ടെത്തുന്നു ഫോർ എഫ് സി ബാർസലോണ. തുടക്കം തന്നെ ആ ഫസ്റ്റ് ഗോള് കണ്ടെത്താൻ നല്ലൊരു പാസ്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ അവിടെ പുറയുന്ന ഇനി പാസ് വിളിക്കണോ, ഞാൻ നിങ്ങൾ ചെയ്യണമെന്ന് ആലോചിക്കണായിരുന്നു. പക്ഷേ അത് അതിനുള്ള ഒരു സമയം തന്നില്ല ഡാൻസു പാറ്റി. നല്ലൊരു ഫിനിഷ് തന്നെ പെട്ടെന്ന് കണ്ടെത്തി, അതെങ്ങനെ ഫിനിഷ് ചെയ്യുന്നത് എനിക്കൊന്ന് കാണണം. ഇവിടെ കാണാം ഡാൻസു പാറ്റി, അല്ല അവിടെ വൈനാൾഡ് ഒരു പാസ് ഇട്ട് കൊടുത്തു. ഇവിടെ പ്ലെയർ ഉണ്ടായിരുന്നു, പക്ഷേ അവൻ്റെ കൈൻ്റെ ഇടയിൽ കൂടി പോയാ, എന്താ സംഭവിച്ചത്? കൈൻ്റെ ഇടയിൽ കൂടി പോയതാ വേണ്ട. ഒയ്യോ, അത് അത് അത്ലറ്റിക്കോയുമായിട്ടുണ്ട് ഡിഫെൻസിൻ്റെ ഒരു ചെറിയ പിഴവാണത്. അവർക്കത് കുറച്ചും നന്നായിട്ട് ഡിഫെൻഡ് ചെയ്യായിരുന്നു. പക്ഷേ ഇവിടെ ബാർസലോണയ്ക്ക് ഫസ്റ്റ് ഒരു ഗോൾ അടിച്ചിട്ടുണ്ട് ഇവിടെ മണ്ണിൽ. ലോങ് സ്റ്റാഫ് അവിടെ കിട്ടി ജോഷുവ കിമ്മിച്ചിന്. മറീനോ, ടാമി എബ്രഹാം, നല്ലൊരു പാസ്റ്റ് ആയിരുന്നു എബ്രഹാം. ഡാൻഡേ, ദാറ്റ്സ് എ ഗോൾ. അവിടെ ഒബ്ലാക്കിനെ ബീറ്റ് ചെയ്യുന്നു 36 മിനിറ്റിൽ. അഗെയിൻ ഡാൻഡേ ജെ ആർ ഫോർ എഫ് സി ബാർസലോണ. നമ്പർ 7, നമ്പർ 10 ആയിരുന്നു, ഇപ്പോൾ നമ്പർ 7 ആയി ഞാൻ തിരിച്ച്. നല്ലൊരു ഗോൾ വീണ്ടും കണ്ടെത്തുന്നു ആൻഡ് ഇറ്റ്സ് 2-0 അഗെയിൻസ്റ്റ് അത്ലറ്റിക്കോ ഡി മാഡ്രിഡ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഈ ലാലിഗയിൽ വൺ ഓഫ് ദ ടഫസ്റ്റ് ടീം റിയൽ മാഡ്രിഡ് കഴിഞ്ഞിട്ട് നമുക്ക് നല്ലൊരു കോമ്പറ്റീഷൻ തരാൻ പറ്റിയ ടീം അത്ലറ്റിക്കോ ഡി മാഡ്രിഡ് ആണ്. അവർ നല്ല നല്ല പ്ലെയേഴ്സ് ഉണ്ട്. പക്ഷേ ഇവിടെ ബാർസലോണ നന്നായിട്ട് നല്ല ഒരു മിസ്റ്റേക്കും കാണിക്കാണ്ട് ടോപ്പ് ഓഫ് ദർ ഗെയിമാണ് ബാർസലോണ. അത് വേറെ നല്ല പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്. ഇവിടെ ഡാൻഡ ജാറും ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്. ഓ, തണലത്താൻ നിൽക്കണമെന്നുണ്ട്, ഭയങ്കര ഇരുട്ടല്ലേ അത്. അത് മറ്റേ ആ വെയിലിൻ്റെ ആ ഒരു റിയലിസ്റ്റിക് ഇതാണ് നമ്മുടെ ബാർസല ഫിഫയുടെ സംഭവമാണത്. ഫ്രീ കിക്ക് ആയിരുന്നു അത് അവരുടെ. ആൻസു ഫാറ്റി, ജാവ ഫിലിക്സ് ബോളുമായി നല്ലൊരു ത്രൂ ബോൾ കൊടുക്കുന്നു ജാവ ഫിലിക്സ്. ടെർ സെക്കൻഡ് അടിപൊളി സേവ്. ഡാൻഡ ജാർ അവിടെ ഉണ്ട്, അത് വീണ്ടും നമ്മുടെ പൊസിഷനിൽ എത്തിച്ചിട്ടുണ്ട് ഡാൻഡ ജാർ. ലിക്വിഡ് പുയിഗ്, കൗണ്ടർ അറ്റാക്ക് ആണ് മെറീനോ ടു ഡാൻഡേ. നല്ലൊരു പാസ് കൊടുക്കുന്നു അവിടെ ടാമി എബ്രഹാം. മിക്കൽ മെറീനോ നമുക്ക് പാസ് തന്നില്ല. മിക്കൽ മെറീനോ നല്ലൊരു ഓവർ ഹെഡ് ബോൾ കൊടുക്കാൻ നോക്കുന്നു, പക്ഷേ ബാർസലോണയ്ക്ക് എത്തിയോ? ഇല്ല, എത്തിയില്ല. തിരിച്ചെടുത്തിരിക്കുന്നു അത്ലറ്റിക്കോ മാഡ്രിഡ്. ഇവിടെ 22 മിനിറ്റിൽ ഒരു നല്ലൊരു അറ്റാക്ക് കൊണ്ടുവരുന്നു അത്ലറ്റിക്കോ മാഡ്രിഡ്. ജാ ഫെലിക്സ് നല്ലൊരു ഓവർ ഹെഡ് ബോൾ ഇട്ട് കൊടുക്കുന്നു. ഡിയാബി ഷോട്ട് എടുക്കുന്നു. ബാർസലോണയുടെ കയ്യിലാണ് പൊസിഷൻ. ഇവിടെ കൗണ്ടറാണ്, കമോൺ കൗണ്ടർ, പെട്ടെന്ന് കൗണ്ടർ. മെറീനോ പാസ് ഇട്ടായിരുന്നു, കൊടുക്കുന്നു നമ്മൾ ഓസ്മാൻ ഡെമ്പലെ. ടാമി എബ്രഹാം ഇവിടെ കൊടുക്കുന്നു ട്രിൻകാവോ. പക്ഷേ ട്രിൻകാവിനെ അവിടെ അവർ കൂട്ടിക്കളഞ്ഞു. അങ്ങനെ വീണ്ടും ഒരു ഓവർ ഹെഡ് ബോള് മിക്കൽ മെറീനോ നെയിം ചെയ്തുകൊണ്ട് എത്തുന്നില്ല. അങ്ങനെ ഫുൾ ടൈം ഇവിടെ ആവുന്നു 2-0. സ്കോർ ലൈനിലൂടെ വീണ്ടും ഒരു വിന്നാണ് നമ്മുടെ ലാലിഗയിൽ എഫ് സി ബാർസലോണയ്ക്ക്. ഇവിടെ കാണാം റൊണാൾഡോ കോമൻ നല്ല ഹാപ്പിയാണ്. പക്ഷേ അവിടെ അത്ലറ്റിക്കോ ഡി മാഡ്രിഡ് കുറച്ചൊന്നും നല്ല കളിക്കായിരുന്നു, അവർക്ക് അത് പറ്റിയില്ല. അവർക്ക് 2-0. അപ്പോൾ ഇനി അടുത്ത് നമുക്കുള്ള ലാലിഗയിലെ ലീഗ് മാച്ചാണ് സി ഡി ലഗാനേസ് അല്ലേ. അപ്പോൾ സി ഡി ലഗാനേസിൻ്റെ പൊസിഷൻ നോക്കട്ടോ ഞാൻ. ഞാൻ നമ്മുടെ ടോപ്പ് 10-ൻ്റെ ഉള്ളിൽ ഉണ്ടെങ്കിൽ നമുക്ക് കളിച്ചാൽ പോരെ, ടോപ്പ് 6-ൻ്റെ ഉള്ളിൽ കളിച്ചാൽ മതി. ഇവിടെ സി ഡി ലഗാനേസ് ഒക്കെ 15-ാം പൊസിഷനാണ്. അപ്പോൾ നമുക്ക് വെറുതെ കളിച്ച് സമയം കളയണ്ട, നമുക്കത് ക്യുക്സിം ചെയ്തുവിടാം നമുക്ക് അല്ലേ. അപ്പോൾ ക്യുക്സിം ഇവിടെ ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. രണ്ടോ ഡ്രോയാ, എന്താ വെച്ചാൽ ഡ്രോ ആയിപ്പോയത്. കളിക്കേണ്ടി വരുമോ നമുക്ക് ഞാൻ അവസാനത്തെ മാച്ചത്തെ എല്ലാം, അതാണ് എനിക്ക് ആലോചിക്കണേ. അപ്പോൾ ആ മാച്ച് ഡ്രോ ആയിപ്പോയി. ഇനി അടുത്ത മാച്ചുള്ളത് ഏതാണ്? എബാർ, എസ് ഡി എബാർ ആയിട്ടുള്ള മാച്ച്, അത് കളിക്കാം നമുക്ക്. അപ്പോൾ ഈ മാച്ചിലൊക്കെ കാണട്ടെ, എസ് ഡി എബാർ ആയിട്ടുള്ള മാച്ചിലൊക്കെ നമുക്ക് കാണാം. അങ്ങനെ ഇവിടെ അടുത്ത മാച്ച് തുടങ്ങാൻ പോകണേ. ഇവിടെ 37 ഗോൾ അടിച്ച് നമ്മുടെ ലാലിഗ സാന്റോസിലെ ടോപ്പ് സ്കോറാണ് ഇപ്പോൾ ഡാൻഡ ജാർ. നമ്മുടെ ഒരു മിഡ്ഫീൽഡറാണ് ഡാൻഡ ജാർ, എന്നിട്ടാണ് ഇത്രയും നല്ല ടോപ്പ് സ്കോറായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അത് നല്ലൊരു കാര്യം തന്നെയാണ് ഡാൻഡ ജാറിന്. പക്ഷേ എൻ്റെ ഒരു ഗെയിം സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ കളി ജനറേറ്റ് ചെയ്യുക, പിന്നെ ഗോളുകൾ സ്കോർ ചെയ്യുക. നല്ല
എന്താ പറയുക അറ്റാക്കിംഗ് മൈൻഡഡ് പ്ലെയറാണ് ഡാൻഡേജാർ. അധികം പുറകിൽ നിന്ന് കളിക്കാൻ അങ്ങനെ ഡിഫൻസീവായിട്ട് അങ്ങനെ അധികം കളിക്കാറില്ല. പക്ഷേ മിഡ്ഫീൽഡിൽ നല്ലൊരു ഇൻ്റർസെപ്ഷൻസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബാർസലോണയിൽ എത്തിക്കഴിഞ്ഞിട്ട് ഡിഫൻസീവ് സൈഡ് ഓഫ് ദ ഗെയിം നല്ലോണം ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഇവിടെ എത്തിയിട്ട് ഇവിടെ കാണാം ദേവിടെ അവരുടെ അറ്റാക്കാണ് തുടക്കം തന്നെ. എസ് ഡി ഐ ബാറിൻ്റെ ഒരു ലോങ് ഒരു ഓവർ ഹെഡ് ബോൾ കളിക്കുന്നുണ്ട് റെഡ്മണ്ട്. പക്ഷേ അവിടെ മിഡിൽട്ടാവോ ഉണ്ട് അവിടെ കൃത്യമായിട്ട്. ട്രെൻകാവോ ബോളുമായി ഇവിടെ കുച്ചുവച്ചു അഹമ്മദ് കുച്ചുവച്ചു ഡാൻഡേജാറിനിരുന്നു. ഡാൻഡേ അത് നമ്മുടെ വിങ്ങിലേക്ക് വെച്ച് കൊടുക്കുന്നു ആൻസു ഫാറ്റിക്ക്. ഇവിടെ ലെയ്മർ ട്രെൻകാവോ ബോളുമായി ട്രെൻകാവോ ട്രെൻകാവോ ട്രെൻകാവോടെ കളി ഇപ്പോൾ അധികം ശരിയാവണല്ലോ കേട്ടോ ഗൈസ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ട്രെൻകാവോ ഇപ്പോൾ കുറച്ച് മിസ്റ്റേക്സ് കാണിക്കുന്നു ഡാൻഡേജാർ. ഓ അവിടെ അണ്ട്രാഡ നല്ലൊരു സേവ് നടത്തുന്നു അവിടെ. ഡാൻഡേജാറിൻ്റെ നല്ലൊരു ഷോട്ടായിരുന്നു വന്നത് അവിടെ ഫസ്റ്റ് തുടക്കം തന്നെ. അത് അവൻ കൃത്യമായിട്ട് ജഡ്ജ് ചെയ്ത് കറക്റ്റ് ജഡ്ജ്മെൻ്റ് ആയിരുന്നു. കൃത്യമായിട്ട് അവിടെ ആ ടാഗ് ബോൾ സേവ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കോർണറാണ് ഡാൻഡേ. ഓ എത്തിയില്ല. നല്ലൊരു പാസ് വെച്ച് കൊടുക്കുന്നു ആൻസു ഫാറ്റി. അടിക്കണം ആൻസു ഫാറ്റി. ദാറ്റ്സ് എ ഗോൾ. അതാണ് പാസിംഗ് ഗെയിം. നമുക്ക് കളി നമ്മൾ ജനറേറ്റ് ചെയ്യുകയും ചെയ്യും. പക്ഷേ നമ്മൾ ഗോളും സ്കോർ ചെയ്യും അസിസ്റ്റും വെച്ച് കൊടുക്കുന്നുണ്ട്. ഫുൾ ഓൺ ഒരു പ്ലേ മേക്കറാണ് അല്ലേ പറഞ്ഞത്. പ്ലേ മേക്കർ റോളല്ലേ എന്നെ പറഞ്ഞത്. നമ്മൾ കളികൾ ഇങ്ങനെ നല്ല നല്ല പാസ് ക്രൂഷ്യൽ പാസസ് വെച്ച് കൊടുക്കുന്നു. നമ്മൾ ഷോട്ടിനും പോകുന്നുണ്ട് മനസ്സിലായി. ഓവറോൾ കളി നമ്മൾ പാസുകൾ വിളിച്ച് കളിക്കും. എന്നു വെച്ചാൽ ഇവിടെ ഇങ്ങോട്ട് വിളിച്ചിട്ട് അവിടെ കൊടുക്കും, തിരിച്ചിങ്ങോട്ട് വിളിച്ചിട്ട് ഇവിടെ കൊടുക്കും. അങ്ങനെ ആ ഒരു കളി ജനറേറ്റ് ചെയ്യണത് ഡാൻഡേജാറായിട്ടാണ് എനിക്ക് തോന്നിയേക്കണത്. നിങ്ങൾക്കത് തോന്നിയിട്ടുണ്ടോയെന്ന് അറിയില്ല. അങ്ങനെ ഇവിടെ ഒരു ആൻസു ഫാറ്റിക്ക് ഒരു അസിസ്റ്റ് വെച്ച് കൊടുക്കുന്നു ഡാൻഡേ. നല്ലൊരു ഫിനിഷും ആൻസു ഫാറ്റി ചെയ്യുന്നു. അങ്ങനെ ഇവിടെ സ്കോർ ഓപ്പൺ ആയിട്ട് ഇറ്റ്സ് 1-0 എടുക്കുന്നു ബാർസലോണ. ഓ ഇവിടെ ബാർസലോണ നല്ലൊരു ഇൻ്റർസെപ്ഷൻ നടത്തി അവിടെ ഡാൻഡേജാർ. എടാ അവിടെ അഹമ്മദ് കുച്ചുവച്ചു നമുക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കി തന്നു അവളെ. നമുക്ക് അവിടെ അല്ലെങ്കിൽ നല്ലൊരു ഗോൾ അടിക്കായിരുന്നു. അവിടെ നല്ലൊരു സ്കില്ല് കാണിച്ചാൽ വന്നത് അവിടെ അഹമ്മദ്. അവൻ പെട്ടെന്ന് കയറി വന്നപ്പോഴേക്കും എനിക്ക് കൺഫ്യൂഷനായി. നല്ലൊരു പാസിംഗ് ഗെയിമാണ് അവിടെ എത്തി എ ബാർ കാഴ്ചവെക്കുന്നത്. അവിടെ വിങ്ങിൽ പൊസഷൻ ഉണ്ട്. ഒരു ക്രോസ് വരുന്നു ബോക്സിനകത്തേക്ക്. അത് ജോഷുവ കിമ്മിച്ച് കൃത്യമായിട്ട് എടുക്കുന്നു. അഗെയിൻ നല്ലൊരു ചാൻസ് ടെറസക്കൻ്റെ നല്ലൊരു സേവ്. എസ് ടി എ ബാറിൻ്റെ അവിടെ നല്ലൊരു അറ്റാക്കിംഗ് സ്പെല്ലായിരുന്നു കൊണ്ടുവന്നത്. പക്ഷേ ഒരു ഔട്ട്കം അവിടെ ഒരു എൻഡ് പ്രൊഡക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയില്ല മര്യാദയ്ക്ക് എസ് ടി എ ബാറിന്. പിന്നെ അവർക്കൊരു കോർണർ ലഭിച്ചിട്ടുണ്ട്. അവരുടെ ആദ്യത്തൊരു സെറ്റ് പീസ് ചാൻസ് ആണ്. നല്ലൊരു പാസ് ഇട്ട് കൊടുക്കുന്നു ഡാൻഡേജാർ ആർ മാനേജിന്. ഇവിടെ ട്രെൻകാവോ ബോളുമായി ഡാൻഡേ അടിപൊളി. ഇവിടെ രണ്ടാമത്തെ ഗോൾ സ്കോർ ചെയ്യുന്നു ഡാൻഡേജാർ ഫോർ എഫ് സി ബാർസലോണ. നല്ലൊരു പാസ് ഫ്രം ട്രെൻകാവോ. ആ ട്രെൻകാവോടെ ഒരു സെറ്റപ്പ് പാസ്സായിരുന്നു അത്. നമുക്ക് ആ ഒരു ഗോൾ അല്ലെങ്കിൽ അത് ട്രെൻകാവോ എന്താ പറയുക ട്രെൻകാവോ ആരാണ് ആ ഗോൾ കിട്ടിയത് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ട്രെൻകാവോ എനിക്കുണ്ട് അല്ലെങ്കിൽ അത് എടുത്ത് അടിക്കായിരുന്നു വേണ്ടത് അല്ലേ. ഇല്ല അല്ലേ. അവിടെ ചെറിയ നല്ലൊരു പാസ് ഇട്ടെന്നല്ലാണ്ട് ട്രെൻകാവോ അത് കൃത്യമായിട്ട് ഫിനിഷിങ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഡാൻഡേജാർ നമ്പർ 7 ആ ഒരു ഫിനിഷിങ് ക്വാളിറ്റി വീണ്ടും നോക്കുക നന്നായിട്ട് അത് അപ്ലൈ ചെയ്യുന്നുണ്ട് നല്ല ഫിനിഷിങ്സ്. അങ്ങനെ വീണ്ടും നമ്മുടെ ബാർസലോണയ്ക്ക് ഒരു 2 ഗോൾ കുഷൻ എടുത്ത് കൊടുക്കുന്നു. സേഫ് ആക്കി വയ്ക്കുന്നു അവരുടെ ആ ഒരു ലീഡ്. 38 ഗോളുകളായി ഇവിടെ ലാലിഗ സാൻഡേഴ്സിൽ ഡാൻഡേജാറിന്. അടിപൊളി കളി. ട്രെൻകാവോ ബോളുമായി വരുന്നു ഫോർ എഫ് സി ബാർസലോണ. നല്ലൊരു പാസ് ആർ മനജ്. നല്ലൊരു പാസ്സാണ് തന്നിരിക്കുന്നത് ഡാൻഡേജാറിന്. പക്ഷേ ഡാൻഡേജാറിന് പുതിയനെയാണ് അവിടെ പ്ലെയേഴ്സ്. ഓ നല്ല നല്ലൊരു ടാക്ലിംഗ്. പക്ഷേ സ്റ്റിൽ ഡാൻഡേ. ഓ ഓ ആ നല്ലൊരു ബാറ്റിലായിരുന്നു അവിടെ കാണാൻ സാധിച്ചത്. രണ്ട് പ്ലെയേഴ്സ് തമ്മിലുള്ള നല്ലൊരു കോമ്പറ്റീഷൻ. അങ്ങനെ ഒരു കോർണർ ഇവിടെ വിൻ ചെയ്തെടുക്കുന്നു നമ്പർ 7. ഇവിടെ സബ്സ്റ്റിറ്റ്യൂഷൻസ് വരുന്നുണ്ട്. നമുക്ക് ഒന്ന് കയറി വയ്ക്കാം. ഹെഡർ ഗോൾ വന്നെങ്കിൽ വരട്ടെ എന്ന് വെച്ചിട്ട്. ഡാൻഡേജാർ ദാറ്റ്സ് എ ഗോൾ ഫോർ ഡാൻഡേജാർ. അടിപൊളി. ഇവിടെ ഹാട്രിക്ക് സെക്യൂർ ചെയ്യുന്നു ഡാൻഡേജാർ. അവസാനത്തെ മിനിറ്റുകളിൽ ഒരു ഗോൾ ഉണ്ട് സ്കോർ ചെയ്യുന്നു അത്. അവിടെ ഞാൻ വിചാരിച്ചു മാച്ചിൽ ഹാട്രിക്ക് അടിക്കാൻ പറ്റൂല എന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ ആ ഒരു പാസ് വിളിച്ചപ്പോൾ പെട്ടെന്ന് ഒരു ഷോട്ട് അവിടെ എടുത്തു ഡാൻഡേജാർ. അവസാനത്തെ മിനിറ്റിൽ അഗെയിൻ ഒരു ഗോൾ അടിച്ച് മൂന്നാമത്തെ ഗോൾ അടിച്ച് ഹാട്രിക്ക് സെക്യൂർ ചെയ്യുന്നു ഫോർ ഡാൻഡേജാർ. ആൻഡ് മാൻ ഓഫ് ദ മാച്ച് ഇവിടെ അറിയാലോ ആരാന്ന്. നമ്പർ 7. ഇവിടെ 39 ഗോളുകളായി. ഇനി ഒരു ഗോളിൻ്റെ അടിച്ച് 40 ഗോളുകളൊക്കെ ആവും. എനിക്കറിയില്ല അല്ലെങ്കിൽ ഇനി 50 ഗോളൊക്കെ അടിക്കുമെന്ന് അറിയില്ല ഡാൻഡേജാർ ബാർസലോണ എത്തിക്കഴിഞ്ഞിട്ട്. അങ്ങനെ വീണ്ടും നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു ഇവിടെ കാഴ്ച വെച്ചത് ഡാൻഡേജാർ. ഫോർ എഫ് സി ബാർസലോണ അഗെയിൻ ഒരു ഹാട്രിക്ക് ഇവിടെ സെക്യൂർ ചെയ്യുന്നു അടുത്തൊരു എപ്പിസോഡിൽ. നല്ലൊരു മാച്ചായിരുന്നു. എനിക്കൊണ്ട് റൊണാൾഡോ കോമൻ ഹാപ്പി ആയിരിക്കും ആ ഒരു പെർഫോമൻസ് ഡാൻഡേജാറിൻ്റെ. ഇവിടെ കാണാം നമ്പർ 7 മാച്ച് ബോൾ എടുക്കണല്ലേ. മാച്ച് ബോൾ എടുത്തിട്ടുണ്ടാവും. അത് എപ്പോഴും കാണിക്കില്ല എന്നുണ്ട്. പക്ഷേ
മാൻ ഓഫ് ദ മാച്ച് ഉള്ള രണ്ട് ജയറാണ്. നല്ലൊരു പെർഫോമൻസ്. ഓക്കെ ഗൈസ്, അപ്പോൾ അതെ ഇതുണ്ട് അടുത്ത മാച്ച് ഉള്ളത്. നമ്മുടെ യു എഫ് എ ചാമ്പ്യൻസ് ലീഗിൽ ക്വാർട്ടർ ഫൈനൽസ് ആണ്. ബാർസലോണയ്ക്ക് ഉള്ളത് ഫേസ് ചെയ്യണത് ലിവർപൂളിനെയാണ്. ലിവർപൂളെ ഭയങ്കര പണിയാണ് ലിവർപൂളിൻ്റെ ടീം. മുഹമ്മദ് സല റോബർട്ടോ ഫെർമീനോ അവരൊക്കെ ഇപ്പോൾ അവിടെ ഉണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് മാച്ചിൽ നിന്ന് തുടങ്ങട്ടെ. അപ്പോൾ ഇതേ ഇവിടെ കാണാം നമ്മുടെ ഡാൻ്റെ ജെ ആർ വാമിംഗ് അപ്പ് ആണ് ബാർസലോണയ്ക്ക് വേണ്ടി. വീണ്ടും അടുത്തൊരു മാച്ചുള്ളത് ലിവർപൂളിൻ്റെ അഗേൻസ്റ്റ് ഒരു മാച്ചാണ്. പോഗ്ബ പോൾ പോഗ്ബ ഇപ്പോൾ ലിവർപൂളുണ്ടല്ലേ, എൻ്റെ അമ്മോ എന്ത് ടീമാണ് അവരുടെ. വേറെ ആരൊക്കെ ഉള്ളത് അവിടെ? മുഹമ്മദ് സലക്ക് ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നുണ്ട് അവിടെ ലിവർപൂളിൽ. അപ്പോൾ ബാർസലോണയ്ക്ക് ഇത് വൺ ഓഫ് ദ ടഫസ്റ്റ് മാച്ചായിരിക്കും ക്വാർട്ടർ ഫൈനൽസ് വരാൻ പോണത് യു എഫ് എ ചാമ്പ്യൻസ് ലീഗിൽ. സോ എൽ ലിബർട്ടാഡോർ സ്റ്റേഡിയത്തിലാണ് കളി നടക്കുന്നത്. ഇവിടെ കാണാം മാച്ച് ബോൾ. സോ വാൻഡൈക്ക് ആലിസൺ ദൈവം അമ്മേ, അവർക്ക് ഡിഫൻസ് എങ്ങനെ അവർക്ക് ബ്രേക്ക് പോകുമോ? ഡാൻഡേജ് ആറ് വാൻഡൈക്കിനെയും ബീറ്റ് ചെയ്യണം, ഞാൻ ആലിസണേയും ബീറ്റ് ചെയ്യണം. അപ്പോൾ ഇതായിരുന്നു ഇവിടെ കാണാം നമ്മുടെ ഫിക്സ്ചറിൻ്റെ ഇങ്ങനെയാണ്. അവർ യു എൻ എസിനെ പൊട്ടിച്ചിട്ടാണല്ലേ വന്നേക്കുന്നത് 5-2 ലിവർപൂൾ. ഓ അപ്പോൾ നമ്മുടെ കഴിഞ്ഞ യു സി എല്ലിലെ മാച്ച് ഭയങ്കര ശോകം മാച്ചായിരുന്നു, നമുക്ക് ഗോൾ കണ്ടെത്താൻ പറ്റിയില്ലായിരുന്നു അഗെയിൻസ്റ്റ് ബൊറൂസിയ ഡോർട്ട്മുണ്ട്. ഇവിടെ വീണ്ടും ഫേസ് ചെയ്യുന്ന ലിവർപൂളിനെയാണ്. ഇവിടെ ഡാൻഡേജ് ആർ ഇവിടെ വാംഡ് അപ്പ് ആൻഡ് റെഡിയാണ് മാച്ചിന് വേണ്ടി. നമുക്ക് നേരെ മാച്ചിലേക്ക് കിടക്കാം, കാണുന്നത്. ഓക്കെ അവിടെ നല്ലൊരു പാസ് വെച്ച് കൊടുക്കുന്നു മിക്കൽ മെറീനോന്. ഡാൻഡേജ് ആർ ഒരു ഷോട്ട് എടുക്കുന്നു, ആലിസണ്ട ഞാൻ പറഞ്ഞത് ഈ ഒരു പുള്ളിക്കാരനെ നമുക്ക് ബീറ്റ് ചെയ്യാണ്ട് ഗൈസ്, അതാണ് നമുക്ക് ഇനി ഏറ്റവും വലിയൊരു പണി വരാൻ പോകണം. പക്ഷെ ഇവിടെ തുടക്കം തന്നെ ഫസ്റ്റ് ഒരു ബ്രില്യൻ്റ് ഷോട്ടാണ് വന്നത് ഫ്രണ്ട് ഡാൻഡേജ് ആർ. അവിടെ ആ ഡിഫൻഡറിനെ ബ്ലോക്ക് ചെയ്തില്ല, ബ്ലോക്ക് കൊണ്ടില്ല ഡിഫൻഡറിൻ്റെ. അത് അഗെയിൻ ഒരു കോർണർ വെഞ്ചി തീർക്കുന്നു, നമുക്ക് റീബൗണ്ട് തന്നെ വെയിറ്റ് ചെയ്യാം നമുക്കിവിടെ. ഓ അത് അലക്സാണ്ടർ അർണോൾഡ് ആണോ അതോ ആരാണ് ടച്ച് ചെയ്തത്? ഇവിടെ ബാക്ക് ഫ്രം ഇഞ്ചുറി വാൻഡൈക്ക് ഇവിടെ ഇഞ്ചുറി നിന്ന് തിരിച്ചു വന്നേക്കാണ്. അഗെയിൻ ഒരു കോർണർ ആണ് ഫോർ എഫ് സി ബാർസലോണ. അത് ടാമി അബ്രഹാം ദാറ്റ്സ് എ ഗോൾ. ഇവിടെ 6 മിനിറ്റിലായിട്ടുള്ളൂ ബാർസലോണ മാച്ച് തുടങ്ങിയിട്ട്. നല്ല കോർണറിൽ നിന്ന് സെറ്റ് പീസിൽ നിന്ന് അടിപൊളി ഗോൾ ഇവിടെ സ്കോർ ചെയ്യുന്നു നമ്മുടെ ന്യൂലി സൈൻഡ് പ്ലെയറാണ് എബ്രഹാം, ടാമി അബ്രഹാം. ഇവിടെ ബാർസലോണക്ക് വേണ്ടി അടുത്തൊരു ഗോള് ക്രൂഷ്യൽ ഒരു മാച്ചിൽ തന്നെ സ്കോർ ചെയ്യുന്നു, അടിപൊളി. അങ്ങനെ ബാർസലോണയ്ക്ക് ഇപ്പോൾ ഒന്ന് ശ്വാസം നേരെ വിടാം. ഒരു ഗോൾ ലീഡുണ്ട് അഗെയിൻസ്റ്റ് ലിവർപൂൾ. അതൊരു വലിയ ഹ്യൂജ്ലി റിലീവിങ് ഒരു കാര്യമാണത്, വലിയ ഒരു ആശ്വാസമാണത് എഫ് സി ബാർസലോണയ്ക്ക്. ആ ഒരു ഹെഡർ ഗോൾ ഫ്രം ടാമി അബ്രഹാം. അവിടെ എന്ത് ഗ്രീസ്മൻ മാറിക്കളഞ്ഞ, അവിടെ ഗ്രീസ്മൻ ഉണ്ടല്ലേ അവിടെ. ദൈവമേ യർഗൻ ക്ലോപ്പിൻ്റെ ടീം ഭയങ്കര ഡേഞ്ചറസ് ടീമാണ്, അവർക്ക് പെട്ടെന്ന് തിരിച്ചുതരാൻ പറ്റും. നമ്മൾ അരിയൊക്കെ കളിക്കണം. അവിടെ ഗ്രീസ്മനൊക്കെ ഉള്ളത് വാൻഡ് ബീക്ക് പോഗ്ബ. ദൈവമേ നമുക്കും ഇല്ല സപ്പോർട്ട്, അതാ പ്രശ്നം. ഇവിടെ ഫബീനോ ടു ഗ്രീസ്മൻ, ആൻറ്റോൺ ഗ്രീസ്മൻ, വാൻഡ് ബീക്ക് ഇവിടെ എടുക്കുന്നു ഡാൻഡേജ് ആർ ബോള്. നല്ലൊരു പാസ് കൊടുക്കുന്നു ടാമി അബ്രഹാം. ആൻസു ഫാറ്റി ഡാൻഡേജ് ആർ ബോളുമായി ഡാൻഡേ, അഗെയിൻ ഡാൻഡേ, സ്റ്റിൽ ഡാൻഡേ. ഓ അവിടെ അത്രയും ഡിഫൻഡേഴ്സ് നമ്മൾ കീപ്പ് ചെയ്തിട്ട് നമുക്ക് ഷോട്ട് എടുക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായില്ല. അവിടെ അവസാനം നമ്മുടെ വെർജിൽ വാൻഡേ, ടാമി അബ്രഹാം, ദാറ്റ്സ് എ ഗോൾ അഗെയിൻ. ഇവിടെ ടാമി അബ്രഹാമിൻ്റെ മാച്ചാണിത് ലിവർപൂളിൻ്റെ അഗെയിൻസ്. ഇവിടെ പൊളിച്ചടക്കുകയാണ് അബ്രഹാം, അടിപൊളി രണ്ടാമത്തെ ഗോൾ ഇവിടെ സ്കോർ ചെയ്യുന്നു അഗെയിൻ ഫോർ ബാർസലോണ. ഇവിടെ ന്യൂ സൈനിങ് ആണ്, അതൊരു അടിപൊളി സൈനിങ് ആണെന്ന് തോന്നുന്നുണ്ട് ബാർസലോണയുടെ ഇത്. ടാമി അബ്രഹാം ഒരു ഗ്രേറ്റ് അഡീഷനാണ് ടീമിലേക്ക് വന്നിരിക്കുന്നത്. നല്ല കളി ഇവിടെ, നമുക്ക് ആ സ്പൈക്കറിൽ റിലേ ചെയ്യാം നമുക്കിപ്പോൾ. അപ്പോൾ ടോപ്പ് ടീമുകളായിട്ട് ഇവിടെ ടോപ്പ് നല്ലൊരു ഇമ്പോർട്ടൻ്റ് മാച്ചിൽ ഡെലിവർ ചെയ്യേണ്ട ഇവിടെ നല്ല പെർഫോമൻസ് കാഴ്ച വെക്കുന്നുണ്ട് ടാമി അബ്രഹാം. ആൻഡ് ഇറ്റ്സ് 2-0 ഫോർ എഫ് സി ബാർസലോണ. നല്ല കളി ഇവിടെ കളിക്കുന്നു. ഡാൻഡേജ് ആർ ഒരു ഷോട്ട് എടുക്കുന്നു, ജസ്റ്റ് അത് ജസ്റ്റ് മിസ്സിന് അവിടെ പോയത്, അല്ലെങ്കിൽ ഇപ്പോൾ ഗോൾ ഉണ്ടായിരുന്നു അവിടെ. ലിവർപൂൾ ലക്കിയാണ് അവിടെ, ജസ്റ്റിന് മിസ്സായി പോയി അവിടെ. പക്ഷെ ഇവിടെ ടാമി അബ്രഹാം അടിപൊളി അടിപൊളി പെർഫോമൻസ് ആണ് അവിടെ കാഴ്ചവെക്കുന്നത് ടാമി അബ്രഹാം ഫോർ എഫ് സി ബാർസലോണ. ഗ്രേറ്റ് ഗ്രേറ്റ് പെർഫോമൻസ് അവിടെ കൊടുക്കുന്നു. നല്ലൊരു പാസ് ടാമി അബ്രഹാം, നല്ലൊരു പാസ് വെച്ചായിരുന്നു ഡാൻഡേജ് ആറിന്. ഇവിടെ ബോളുമായി ഡാൻഡേ, അവിടെ ഡാൻഡേ, ഡാൻഡേജ് ആർ കമോൺ, ആലിസണ് ബീറ്റോ. നല്ലൊരു സ്കില് കാണിച്ചാൽ ഉള്ളിലേക്ക് കട്ട് ചെയ്ത് ഡാൻഡേജ് ആർ. പക്ഷെ അവിടെ ആലിസൺ അവിടെ തൊട്ട് അവിടെ നോക്കി വെക്കണ്ടായിരുന്നു ആലിസൺ. അവിടെ നല്ലൊരു ബോഡി വെച്ചിട്ടെ കൃത്യമായിട്ട് അവിടെ ബ്ലോക്ക് ചെയ്തു ആ ഷോട്ട്. നല്ലൊരു ഓവർ ഹെഡ് ബോൾ കൊടുക്കുന്നു ഡാൻഡേജ് ആർ. 2.5 മിനിറ്റ് ആവോ, ദാറ്റ്സ് എ ഗോൾ, ദാറ്റ്സ് എ ഗോൾ, ദാറ്റ്സ് എ ഹാട്രിക് ഫോർ ടാമി അബ്രഹാം.
ഞാൻ പറഞ്ഞായിരുന്നു തുടക്കം തന്നെ ഇത് എബ്രഹാമിന്റെ മാച്ചാണിത്. രണ്ടാമത്തെ ഗോൾ കണ്ടപ്പോഴേക്കും മനസ്സിലായി ഇവിടെ ടാമി എബ്രഹാം ഈ മാച്ച് പൊളിച്ചടക്കാൻ പോണേണ്. ഇവിടെ മൂന്ന് ഗോൾ അടിച്ച ഹാട്രിക്ക് സെക്യൂർ ചെയ്തിട്ടുണ്ട് ടാമി എബ്രഹാം. വെൽ ഡിസേർവ്ഡ് പെർഫോമൻസ്. ഇവിടെ ബാർസലോണക്ക് വേണ്ടി സൈൻ ചെയ്തിട്ട് ഈ ഒരു മാച്ചിലാണ് ഒന്ന് തിളങ്ങണത് പുള്ളിക്കാരൻ. അടിപൊളി ഗോളുകൾ, അതും ഈ ക്രൂഷ്യൽ മാച്ചിലേ. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. ടാമി എബ്രഹാം സൂപ്പർ കളി ഈ മാച്ചിൽ, നല്ല ഗ്രേറ്റ് പെർഫോമൻസ്. ആൻഡ് ഇറ്റ്സ് 3-0 ഫോർ എഫ് സി ബാർസലോണ. ഇവിടെ മാച്ച് ബോൾ ഇന്ന് വീട്ടിൽ കൊണ്ടുവന്ന ആരാന്ന് നമുക്കറിയാലോ. ദിസ് മാൻ ടാമി എബ്രഹാം നമ്പർ 19 സബ് ചെയ്താ വൈ. എടാ നല്ല ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തിനാടാ സബ് ചെയ്തത് ടാമി എബ്രഹാമിനെ? ഷേ, അതെനിക്ക് ഇഷ്ടപ്പെട്ട റൊണാൾഡോ കോമൻ അവിടെ ചെയ്തത്. സബ് ചെയ്ത് കളയണ്ടായിരുന്നു അവിടെ ടാമി എബ്രഹാമിനെ. സാരമില്ല, നല്ലൊരു പെർഫോമൻസ് ആണ് അപ്പോൾ കാഴ്ചത്തത് ടാമി എബ്രഹാം. നല്ല പെർഫോമൻസ്, അടിപൊളി കളിയുന്നു. ബാക്കിലേക്ക് കളിക്കുന്നു ലിവർപൂൾ. ഭയങ്കര ടൈം ഇത്രയും ഇല്ല ലിവർപൂളിൻ്റെ കയ്യിൽ ടൈം, പക്ഷേ എന്നാലും ഭയങ്കര സ്ലോ ആയിട്ടാണ് ലിവർപൂൾ കളിക്കുന്നത്. ഇവിടെ പോൾ പോഗ്ബ, പോപ്പിടെ നിന്ന് എടുക്കുന്നു ഇവിടെ മെറീനോ. നല്ലൊരു പാസിംഗ് ഗെയിം, ആറ് മാനേജർ ഫിനിഷ് ചെയ്യാം. ദാറ്റ്സ് എ ഗോൾ. ഇവിടെ ബാർസലോണയ്ക്ക് ഇത് ടൂ ഈസി ആണല്ലോ അത് ലിവർപൂൾ. ഡിഫിക്കൽട്ടി ഒക്കെ നല്ല ഡിഫിക്കൽട്ടി ഉണ്ട്, പക്ഷേ എനിക്കൊണ്ട് കളിക്കണത് നല്ലൊരു കളിയാണെന്നുണ്ട്. ഇവിടെ അവിടെ ഒരു മിസ്റ്റേക്ക് നമ്മൾ കാണിക്കണല്ലോ, പിഴവ് കാണിക്കണം നമ്മൾ, അതാണ്. പക്ഷേ ലിവർപൂൾ കുറേ മിസ്റ്റേക്സ് കാണിക്കുന്നുണ്ട് മിഡ്ഫീൽഡിൽ. അതുകൊണ്ട് ഈ മാച്ച് അവർക്ക് ഇല്ല, പറ്റില്ല എന്നുണ്ട്. പക്ഷേ എനിക്കൊരു സെക്കൻഡ് ലെഗ് ഉണ്ടാവുന്നതുകൊണ്ട് എന്തായാലും യുഎഫ ചാമ്പ്യൻസ് ലീഗിൽ ഈ മാച്ച് ഫസ്റ്റ് ലെഗ് നല്ലൊരു അഡ്വാൻറ്റേജ് ആണ് നമുക്കുള്ളത്. അടർമിനിൽട്ടാവോ, റിക്വി പോയി, നല്ലൊരു ഓവർ ഹെഡ് പാസ് കൊടുക്കുന്നു നമ്മളവിടെ വിങ്ങിൽ. ഓസ്മാൻ ഡെമ്പലയുടെ നല്ലൊരു ഓവർ ഹെഡ് പാസ്. ആറ് മാനേജ് എടുക്കുന്നു. എടോ അൺലക്കിയുടെ ആറ് മാനേജ്, അൺലക്കി എന്ന് പറഞ്ഞാൽ അൺലക്കി. പെഡ്രി അവിടെ 2-0. ദാറ്റ്സ് എ ഗോൾ ഫോർ എഫ് സി ബാർസലോണ. 5-0. അങ്ങനെ അവസാനം ഡാൻഡജാരും അടിച്ചില്ലെങ്കിൽ അത് ശരിയാവില്ല ഈ മാച്ചിൽ. ഇത്ര എല്ലാവരും അടിച്ചിട്ട് പിന്നെ ഡാൻഡജാരും അടിച്ചില്ലെങ്കിൽ അതൊരു മോശമാണത്. എന്ന് വെച്ചാൽ ബാർസലോണയിലെ ഏറ്റവും സ്റ്റാർ മാനാണ് ഡാൻഡേ, ടോപ്പ് പ്ലെയറാണ്. പുള്ളിക്കാരൻ്റെ ഒരു ഗോളുണ്ടായാലേ നമ്മൾ പൂർത്തിയാവുള്ളൂ മാച്ച്. അങ്ങനെ അവിടെ കാണാം നല്ലൊരു ഗോള്. അതൊരു ടീം വർക്ക് പാസ് തന്നു, അത് കൃത്യമായിട്ട് ഡാൻഡജാർ എടുത്തടിച്ചു. നോ ചാൻസ് ഫോർ ആലിസൺ. ദാറ്റ്സ് എ ഗ്രേറ്റ് ഗോൾ ഫോർ എഫ് സി ബാർസലോണ ആൻഡ് ഫോർ നമ്പർ 7. അങ്ങനെ 4-5. അപ്പോൾ ഇത്രയും വലിയൊരു ടീം ലിവർപൂളിൻ്റെ അഗെയിൻസ്റ്റ് ഈ ഒരു സ്റ്റേജ് യു എഫ് എ ചാമ്പ്യൻസ് ലീഗിൽ എത്തിയിട്ട്, ക്വാർട്ടർ ഫൈനൽസിൽ എത്തിയിട്ട് ഇത്ര നല്ല പെർഫോമൻസാണ് ബാർസലോണയുടെ കാഴ്ചവെക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു മിക്കവാറും ഇത്തവണ യു സി എല്ലിൽ ബാർസലോണ കൊണ്ടുപോകും തോന്നുന്നുണ്ട് എനിക്ക്. ഇവിടെ നല്ലൊരു പാസ് വെച്ചെടുക്കുന്നു ഡാൻഡജാറ്. മിഖൽ മെറീനോ ബോളുമായി, മെറീനോ ശരിയായില്ല. പക്ഷേ ഇവിടെ മാച്ച് അവസാനിക്കുന്നു 5-0. മാച്ചിൽ ഫുള്ള് ഗോൾ ആക്ഷൻ ആയിരുന്നു ഇവിടെ ടാമി എബ്രഹാം. വെൽ ഡിസേർവ്ഡ് ആണ് മാച്ച് ബോൾ അവിടെ. ഗ്രേറ്റ് പെർഫോമൻസ് ആയിരുന്നു ടാമി എബ്രഹാമിൻ്റെ. ആ പുള്ളിക്കാരൻ കാരണമാണ് ബാക്കി രണ്ട് ഗോളുകളും വരാൻ കാരണം. എന്ന് വെച്ചാൽ അത്ര നല്ലൊരു കോൺഫിഡൻ്റ് ആയിരുന്നു ആ ടീമിന് ആ മൂന്ന് ഗോൾ കഴിഞ്ഞ പിന്നെ. അങ്ങനെ ബാർസലോണയ്ക്ക് ഒരു ബിഗ് വിൻ അഗെയിൻസ്റ്റ് എ ബിഗ് ടീം, ബിഗ് ഒപ്പോണൻസ്, ഷേ ബിഗ് ഒപ്പോണൻസിനെതിരെ ഒരു ബിഗ് വിന്നാണ് ഫോർ എഫ് സി ബാർസലോണ. നല്ല കളി. അപ്പോൾ നമുക്കിപ്പോൾ 82 പോയിൻറ്റ്സ് ആട്ടോ നമുക്കിപ്പോൾ ഉള്ളത് നമ്മുടെ ലാലിഗയിൽ. അപ്പോൾ നമ്മളിപ്പോൾ ആരും വെട്ടിക്കുന്നത് എനിക്കിപ്പോൾ തോന്നണല്ലോ ശരിക്കും പറഞ്ഞാൽ 82 പോയിൻറ്റ്സിലുണ്ട്. അപ്പോൾ ഞാൻ ഈ വിലയേറിയായിട്ടുള്ള മാച്ച് ഞാൻ സ്കിപ്പ് ചെയ്യാം കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് എന്തായാലും അത്രയും ഇനി പോയിൻറ്റ്സ് ഒന്നും തോറ്റാലും നമുക്ക് അധികം വില പ്രശ്നം വരില്ല. അഗ്രഗേറ്റ് എന്താണ് 6-1 വിലയേൽ 6-1 മനസ്സിലായിട്ടാണ് എന്ത് സംഭവം അവർ ഉദ്ദേശിച്ചത് ലാലിഗയിൽ. ഇവിടെ 2-6 ഒരു ഗോൾ അടിച്ചായിരുന്നു ഈ മാച്ചിൽ. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഇതേ നമുക്ക് അടുത്ത ക്വാർട്ടർ ഫൈനൽസ് അഡ്വാൻസ് ചെയ്തല്ലേ അഗ്രഗേറ്റ്. അപ്പോൾ ഞാൻ പറഞ്ഞു സെക്കൻഡ് ലെഗ് കഴിഞ്ഞ് വരണ്ട് വീണ്ടും ലിവർപൂളായിട്ട്. 5-0 നമ്മൾ ജയിച്ചത് ഇവിടെ സെക്കൻഡ് ലെഗ് എത്തിക്കഴിഞ്ഞു. അപ്പോൾ സെക്കൻഡ് ലെഗ് എനിക്ക് മിക്കവാറും നമ്മൾ 5 ഗോളിൻ്റെ ലീഡുണ്ടല്ലോ. അപ്പോൾ കുറച്ച് ടൈമിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഒരു ഹാഫ് ടൈമിലേക്ക് നമുക്ക് വേണമെങ്കിൽ സബ് കൊടുക്കാം നമുക്ക്. ആ ഫസ്റ്റ് ഹാഫ് ഒരു 2 ഗോളൊക്കെ അടിക്കുകയാണെങ്കിൽ നമുക്ക് സബ് കൊടുക്കാം. എന്ന് വെച്ചാൽ അപ്പോൾ തന്നെ 7-0 പോയി മാച്ച്. അപ്പോൾ നമുക്ക് നേരെ മാച്ചിലേക്ക് കിടക്കാം. മാച്ചിലെ ഇമ്പോർട്ടൻ്റ് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. ഇവിടെ ബോളുമായി ഡാൻഡജെആർ. ബാർസലോണയ്ക്ക് ഡാൻഡ് വരുന്നു. ഓ ഡിഫെൻഡ് ചെയ്ത് എടുക്കുന്നു അവിടെ വെർജിൽ വാൻ ഡൈക്ക്. നല്ലൊരു ഗ്രേറ്റ് ഡിഫെൻസ്. മാർക്കോ വെറാട്ടി വരുന്നു ബോളുമായി. ഇവിടെ നല്ലൊരു പാസ്, മാർക്കോ വെറാട്ടി ഇവിടെ സ്കോർ ചെയ്യുന്നു ഫോർ ലിവർപൂൾ. അത് എന്താ പറയുക, ചെറിയൊരു സ്ലിപ്പപ്പാണ് ഫ്രം ബാർസലോണ ഡിഫെൻസ്. അങ്ങനെ 1-5. അപ്പോൾ ഈ ഒരു മാച്ച് ലിവർപൂൾ തിരിച്ചു വരാനുള്ള പരിപാടി ആയിരിക്കും സെക്കൻഡ് ലെഗിൽ. നമ്മളെ കാണാം മാർക്കോ വെറാ, നല്ല ടീമാട്ടോ. പക്ഷേ മാർക്കോ വെറാട്ടി, അലക്സാണ്ടർ അർണോൾഡ്, വാൻഡ് ബീക്ക്, നമ്മുടെ ഇവൻ എന്താ പറയുക ആൻറ്റോൺ ഗ്രീസ്മൻ, വെർജിൽ വാൻ ഡൈക്ക്. ഗ്രേറ്റ് സ്കോഡാണ് അപ്പുറത്തുള്ളത് ലിവർപൂളിൻ്റെ. അപ്പോൾ ബാർസലോണയ്ക്ക് ഇനിയും കുറച്ചും കൂടി ഒന്ന് പണിയെടുക്കേണ്ടി വരും. ഇവിടെ എടുക്കുന്നു ബോള് എഫ് സി ബാർസലോണ. ആർ മനജ് നല്ലൊരു ബോൾട്ടായിരുന്നു ആർ മനജ്.
ആൻഡ് ദേ ആർ ദാറ്റ്സ് എ ഗോൾ ഫോർ എഫ് സി ബാർസലോണ. ഇവിടെ ലിവർപൂൾ ഒടുക്കത്ത് കളിയായിരുന്നു ഈ മാച്ചിൽ, അവർ ജയിക്കണം എന്നുള്ള ഫുൾ ഇതിൽ കളിക്കുകയായിരുന്നു. പക്ഷേ ഡാൻഡേ ചെയറിനെ തടയാൻ കുറച്ച് പണിപ്പെട്ടു പോയി. അവിടെ ആ ഒരു ഗ്രേറ്റ് സ്കില്ലാണ് അവിടെ കാണിച്ചത്. ആ ഡിഫൻഡർ അത് പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു ഫേക്ക് ഇടുന്നു. അവിടെ കാണാൻ നല്ല ദേഷ്യമുണ്ട് അവർക്ക്, നല്ലോണം പൊളിഞ്ഞുണ്ടാവും. ഇവിടെ കാണാൻ നല്ലൊരു പാസ് ഇട്ട് തന്നു, പക്ഷെ അവിടെ വന്നു അതിനെ ഡിഫെൻഡ് ചെയ്യാൻ. അപ്പം തന്നെ ഉള്ളിലേക്ക് കട്ട് ചെയ്തിട്ട് ഒരു ഷോട്ട് അങ്ങ് എടുത്ത് റൈറ്റിലേക്ക് വെച്ചിട്ട്. ഡാൻഡേജാൻ്റെ റൈറ്റിലേക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഡേഞ്ചറസ് ആണ്, അടിപ്പിക്കരുത്. പക്ഷെ അവിടെ അത്രയും സ്പേസ് ആൻഡ് ടൈം അവിടെ അലക്സാണ്ടർ അർണോൾഡ് തന്നു അറിയാതെ. നല്ലൊരു സ്കില്ല് നമ്മൾ കാണിച്ചുകൊണ്ട്. ആൻഡ് ഇറ്റ്സ് 6-1 അഗ്രഗേറ്റിൽ. ഈ മാച്ചിൽ 1-1 നമ്മൾ ലെവലാക്കിയിട്ടുണ്ട് ഈ മാച്ചിൽ. അങ്ങനെ ഡാൻഡേജാർ വീണ്ടും എത്തുന്നു രക്ഷകനായിട്ട് ബാർസലോണയ്ക്ക് വേണ്ടി. ദ സ്റ്റാർ മാൻ ഇവിടെ നല്ലൊരു പാസിംഗ്. ലിവർപൂൾ 87 മിനിറ്റിലായി ഡക്ക് എടുക്കുന്നു ബോള്. വേണ്ട ബീക്ക് വരുന്ന ബോളുമായിട്ട് എടാ ഞാൻ ഇവിടെ സൈൻ ടാക്കിൾ ചെയ്യാൻ നോക്കിയതാ. ഫബീനോ ഡക്ക എടുക്കുന്നു ബാർസലോണ അഗെയിൻ. എടർ മിൽട്ടാവോ കൊടുക്കുന്നു നമ്മൾ മെറീനോ. ആർ മനജ് മെറീനോ, പക്ഷെ മെറീനോട് പാസ് അവിടെ കിട്ടുന്നില്ല. അങ്ങനെ ഇവിടെ മാച്ച് അവസാനിക്കുന്നു. 6-1 അഗ്രഗേറ്റ് സ്കോർ ലൈനിൽ ഇവിടെ ബാർസലോണ ജയിക്കുന്നു അഗേൻസ്റ്റ് ലിവർപൂൾ. ഈ മാച്ചിലാണ് ലിവർപൂൾ കുറച്ചുകൂടി നല്ല അഗ്രസീവായിട്ട് കളിച്ചത്. കുറച്ചുകൂടി പണിയായിരുന്നു ഈ മാച്ചിൽ നമുക്ക് കളിക്കാൻ. പക്ഷേ കഴിഞ്ഞ മാച്ച് ബിക്കോസ് ഓഫ് നമ്മുടെ മറ്റേ ടാമി എബ്രഹാം സിമ്പിൾ മാച്ചായി പോയത്. അങ്ങനെ വീണ്ടും ക്വാർട്ടർ ഫൈനൽസിൽ നിന്ന് ഇവിടെ അഡ്വാൻസ് ചെയ്യുന്നു എഫ് സി ബാർസലോണ. അപ്പോൾ അങ്ങനെ ആ ഒരു മാച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ളത് റിയൽ സ്പോർട്ടിംഗ് ആയിട്ടുള്ളൊരു മാച്ചാണ്. നമ്മൾ കളിക്കേണ്ട ആവശ്യമില്ല. റിയൽ സ്പോർട്ടിംഗ് നമ്മുടെ പണ്ടത്തെ ടീമാണ്, എന്നാലും കളിക്കാനുള്ള ഞാൻ അത് നമുക്ക് ക്യുക്സിം ചെയ്ത് വിടാം. 2-0 ജയിച്ചു. 2-0 ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്, നല്ല കാര്യം. അപ്പോൾ നമുക്കിനി നമ്മൾ ആ ലീഗിലൂടെ പെട്ടെന്നിട്ട് പോകണം. എന്തായാലും നമ്മളിപ്പോൾ പോയിന്റ്സിൽ നല്ലൊരു ഹ്യൂജ് ലീഡിലാണ് നിൽക്കുന്ന പോയിന്റ്സ്. 86 പോയിന്റ്സാണ് നമുക്ക്, കണ്ട 71 ഉണ്ടല്ലേ തൊട്ട് പറയുക. ഓ അപ്പോൾ ഉണ്ട് നമ്മൾ പോയിന്റ്സിൻ്റെ അത്യാവശ്യം നല്ല ലീഡ് ഉണ്ട്, നമുക്ക് കുഴപ്പമില്ലാത്ത ലീഡാണ്. ഞാൻ നോക്കട്ടെ. അപ്പോൾ ഇനി അടുത്ത മാച്ച് നമുക്ക്, അപ്പോൾ കഴിഞ്ഞ മാച്ച് സ്കിപ്പ് ചെയ്തല്ലോ. അപ്പോൾ ഇനി അടുത്ത മാച്ച് നമുക്കുള്ള ഇത് നമ്മളില്ലല്ലേ ഇതിനകത്ത്. ഓ നമ്മൾ ഈ മാച്ചിൽ എടുത്തിട്ടില്ല, നല്ല കാര്യം. നമുക്ക് ക്യുക്സും ചെയ്യാം ആ മാച്ച്. അപ്പോൾ ഓക്കെ, ആ മാച്ച് നമ്മൾ ക്യുക്സും ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്ത മാച്ചുകൊണ്ട് നമ്മൾ റെസ്റ്റ് തന്നിരിക്കുന്നുണ്ട് നമ്മുടെ മാനേജർ ആയിരിക്കണം. അപ്പോൾ ഇനി അടുത്ത മാച്ച് നമുക്കുള്ളത് ഏതാണ്? ബാർസലോണ വേഴ്സസ് കാഡിസ്. ഇവിടെ കാണാം ടോപ്പ് സ്കോറേഴ്സ്. 41 ഗോള് ഡാൻഡേജാർ, മറ്റേത് പിന്നെ ആൾ നമ്മുടെ പുറകാളാണ് ഡാൻഡേജാർ. റണ്ണിങ് വിത്ത് ലാലിക സാൻഡേസ് ഗോൾഡൻ ബൂട്ട്. ഓൾ ദ 5 മാച്ചസ് ടു ഗോ, ഇറ്റ്സ് എ ലോപ് സൈഡഡ് റേസ്. ഡാൻഡേജാർ ഹാസ് എ കംഫർട്ടബിൾ ലീഡ് ഓവർ ഹിസ് നിയറസ്റ്റ് ചാലഞ്ചർ. അതെ, അതാ നമുക്ക് ഒരു കംഫർട്ടബിൾ ലീഡാണ് ഉള്ളത്. ദ റിയൽ മാഡ്രിഡ് ഓവർകംസ് റൈവൽസ്. ബാർസലോണ മെയിൻറ്റെയിൻസ് ടൈറ്റിൽ ചാർജ്. ഞാൻ ന്യൂസുകൾ നോക്കണേ എങ്ങനെ. ഇവിടെ നെക്സ്റ്റ് സ്റ്റെപ്പ് ടുവേർഡ്സ് ടൈറ്റിൽ ഫോർ എഫ് സി ബാർസലോണ. ഞാൻ ചുമ്മാ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണേ. കാഡിസ് ലുക്ക് ടു അവോയ്ഡ്. അപ്പോൾ ഇനി കുറച്ച് മാച്ച് കൂടെ ഉള്ളൂ നമ്മൾ ഈ സീസൺ തീരാൻ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒരു മാച്ച് കൂടി കളിച്ചാൽ നമുക്ക് എപ്പിസോഡ് നിർത്താം. അത് ലീഗ് മാച്ച് ആയിരിക്കും, എന്നിട്ട് ബാക്കിയുള്ളത് എല്ലാം കൂടി നമുക്ക് അടുത്ത എപ്പിസോഡ് തീർക്കാം നമുക്ക്. അപ്പോൾ ഈ കാഡിസ് ആയിട്ടുള്ള മാച്ച് നമുക്കിപ്പോൾ കളിക്കാം. അങ്ങനെ ഇവിടെ നമുക്ക് അവസാനത്തെ മാച്ച് ഉള്ളതാണ് അലക്സ് ഫെർണാണ്ടസ് ഹാങ്ങിങ് അപ്പ് ദ ബൂട്ട്സോ. അപ്പോൾ അവിടെ ഒരു പ്ലെയർ റിട്ടയർ ആവുന്നുണ്ട് കാഡിസിലെ. അപ്പോൾ നമുക്ക് ഈ ഒരു മാച്ച് കൂടി കളിച്ച് ഇനിയുള്ള എല്ലാ മാച്ചും നമുക്ക് കളിക്കാം ഈ ലീഗ് തീരുന്ന പോലെ. അപ്പോൾ ആ അടുത്തൊരു എപ്പിസോഡിൽ നല്ലൊരു വലിയ എപ്പിസോഡായിരിക്കും തോന്നുന്നുണ്ടല്ലേ. അപ്പോൾ ഞാൻ നോക്കട്ടെ, കറക്റ്റ് യു എഫ് എ ചാമ്പ്യൻസ് ലീഗ് ഒക്കെ ഉണ്ട് നമുക്ക്. അപ്പോൾ ഞാൻ നോക്കട്ടെ ആ ഒരു എപ്പിസോഡിൽ നമ്മൾ തീർന്നതാണ് ഈ സീരീസേ. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഞാനിപ്പോൾ ഈ എപ്പിസോഡിൽ ഒരു മാച്ചും കൂടി കളിക്കാൻ പറ്റും, നോക്കട്ടെ എങ്ങനെയാണെന്ന് വേണ്ടത്. അപ്പോൾ ട്രെൻകാവോ ബോളുമായി നല്ലൊരു പാസിംഗ് ഗെയിമാണ് തുടക്കുന്നത്. കാഡിസ് സിറ്റി കളിക്കുന്നത്, എടുക്കുന്നു ജോഷുവ കിമ്മിച്ച്, പക്ഷേ ഫൗളാണ് അവിടെ. അവിടെ ഫ്രീ കിക്ക് ചാൻസ് ആണ് ഫോർ നമ്മുടെ കാഡിസ്. ഒരു 34-yard ഫ്രീ കിക്ക്. ഓ നല്ലൊരു ചാൻസ് ആയിരുന്നു അവിടെ ഉണ്ടാക്കിയെടുത്തത് കാഡിസ്, പക്ഷെ അതിൻ്റെ ഫിനിഷിംഗ് ടച്ച് ശരിയായില്ല. ഇവിടെ നല്ലൊരു ഓവർഹെഡ് ബോൾ കൊടുത്തായിരുന്നു കാഡിസ്, പക്ഷെ അത് എടുക്കുന്നു കൃത്യമായിട്ട് എഫ് സി ബാർസലോണ ജോഷുവ കിമ്മിച്ച്. നല്ലൊരു പാസ് കൊടുക്കുന്നു ലെയ്മറിന്, ലെയ്മർ ടു ഡാൻഡേജാർ. ഡാൻഡേജാർ അവിടെ നല്ലൊരു ഓവർഹെഡ് ബോൾ കൊടുക്കുന്നു, നല്ലൊരു ബോൾ ഓസ്മാൻ ഡെംബലെ. ഓസ്മാൻ ഡെംബലെ ക്രോസ് വരുന്നു, ടാമി എബ്രഹാം, ദാറ്റ്സ് എ ഗോൾ. ദിസ് ഈസ് ടിപ്പിക്കൽ ബാർസലോണ പാസിംഗ് ഗെയിമാണ് അവിടെ. നല്ല ക്രോസ് അവിടെ ഇട്ട് കൊടുത്തത് ഓസ്മാൻ ഡെംബലെ, അത് കൃത്യമായ അടിപൊളി ഹെഡിങ് ഫ്രോം ടാമി എബ്രഹാം. ഈ സ്ട്രൈക്കർ സെറ്റപ്പാട്ടോ ബാർസലോണ എത്തിയേക്കുന്നത്. ടാമി എബ്രഹാം അടിപൊളി കളിയാണ് അവിടെ കളിക്കുന്നത്. അങ്ങനെ അവിടെ കാണാം വീണ്ടും ആ നമ്പർ 19 ഒരു ഗോൾ കണ്ടെത്തുന്നു, നല്ലൊരു ഹെഡർ ഗോൾ. നോ ചാൻസ് ഫോർ ദ ഗോൾ കീപ്പർ. കാഡിസ് വീണ്ടും മീറ്റഡാണ്, അടിപൊളി കളി. ഇറ്റ്സ് 1-0. ഇവിടെ എടുക്കുന്നു ജോഷുവ കിമ്മിച്ച്, ട്രെൻകാവോ ബോളുമായി രണ്ടേ, ദാറ്റ്സ് എ ഗോൾ. അങ്ങനെ ഇവിടെ അടിപൊളി ഗോൾ സ്കോർ ചെയ്യുന്നു 2-4 ബാർസലോണ. പക്ഷേ അത് ഓൾ അബൌട്ട് ദാറ്റ് ത്രൂ പാസ് ആയിരുന്നു ട്രെൻകാവോ, നല്ലൊരു ത്രൂ പാസ് ആയിട്ട് വന്നത്. അടിപൊളി ഗോൾ അവിടെ അടിക്കുന്നു.
അഗൈൻ നമ്പർ സെവൻ നമ്മുടെ ബാർസലോണ സ്റ്റാർമാൻ അടുത്ത ഗോൾ, അടുത്ത ഗെയിമിൽ വീണ്ടും ഗോൾ സ്കോർ ചെയ്യുന്നു. വീണ്ടും ബാർസലോണയ്ക്ക് ലീഡ് ഉണ്ടാക്കി കൊടുക്കുന്നു. ടു ഗോൾ കുഷൻ, അടിപൊളി. അങ്ങനെ ഇവിടെ കാണാം 42 ഗോളുകളായി ഇവിടെ ടോട്ടൽ ഇൻ ലാലിഗ. സാൻഡേഴ്സ് 4 FC 4 ഡാൻഡജയാർ എഫ് സി ബാർസലോണയിൽ എത്തിയിട്ട് ഓൾമോസ്റ്റ് 50 ഗോളുകൾ ആവാറായി. ഇനി കുറച്ച് മാച്ചും കൂടെ ഉള്ളൂ, ഞാൻ 50 ഗോൾ ആക്കാൻ പറ്റും നോക്കണം കേട്ടോ. അതാണ് എല്ലാ ലീഗ് മാച്ചും കളിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മൾ പാസ് ഇട്ട് കൊടുക്കുന്നു, ഇവിടെ മെറീനോ നല്ലൊരു ഓഫ് ഹെഡ് ബോൾ ഇട്ട് കൊടുക്കുന്നു. മിക്കൽ മെറീനോ ട്രെൻകാവോന് ഡാൻഡേ ഒരു ഷോട്ട് എടുക്കുന്നു. ഡാൻഡജയാർ ഓസ്മാൻ ഡെമ്പലെ ക്രോസ് ബാർഡാ, അൺലക്കിയുടെ ഓസ്മാൻ ഡെമ്പലെ. അവിടെ ഒരു ഭയങ്കര ചെറിയ ടൈറ്റ് ആംഗിൾ ആയിരുന്നു, എന്നാൽ ഷോട്ട് എടുത്തു അവിടെ. ജോഷ്വ കിമ്മിച്ച് നല്ല ഇൻ്റർസെപ്ഷൻ. ഡാൻഡജയാർ അഗെയിൻ ട്രെൻകാവോ, കമോൺ ട്രെൻകാവോ ടു ഡാൻഡേ. ഡാൻഡജയാർ നല്ലൊരു പാസ് ഇട്ട് കൊടുക്കുന്നു ഓസ്മാൻ ഡെമ്പലെ. ഓസ്മാൻ ഡെമ്പലെ താ തിരിച്ചോ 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 കുച്ചു ഡാൻഡജയാർ. ഏ അല്ല ശേ, അവിടെ പോടാ, അവിടെ എൻ്റെ ഇത് മാറിപ്പോടെ, കോമ്പിനേഷൻ മാറിപ്പോയി ചേട്ടാ. അവിടെ ഒരു കെർവ് ഷോട്ട് ഇപ്പോൾ വന്നേനെ, അവിടെ ഞെക്കിത് മാറിപ്പോയി. ഞാൻ പാസ് ഞെക്കി കൊടുത്തേക്കണ് ചേട്ടാ. ഇവിടെ ഗ്യാസ്പർ ബോളുമായി നല്ല ഇൻ്റർസെപ്ഷൻ അഗെയിൻ ഫ്രം റിക്വി പോയിക്. റിക്വി പോയിക്ക് വിങ്ങിലൂടെ നല്ലൊരു ഓവർ ഹെഡ് പാസ്, അല്ല ഓവർ ഹെഡ് പാസ്. ഡാൻഡജയാർ ഇട്ട് കൊടുക്കുന്ന ഒരു ഓവർ ഹെഡ് പാസ് അഗെയിൻ. ട്രെൻകാവോ ഒരു ഓവർ ഹെഡ് പാസ് കുച്ചു കുച്ചു. ഇവിടെ ബാർസലോണ ഒരു ഇൻ്റർസെപ്റ്റ് ചെയ്യാൻ നോക്കുന്നു. ട്രെൻകാവോ ഗോളുമായി ഡാൻഡജയാർ. ഈ ഗോൾ നമ്മൾ നേരത്തെ അടിച്ചിട്ടുണ്ട് നമ്മൾ ഡാൻഡജയാർ. ഡാൻഡജയാറിൻ്റെ കരിയറിൽ നിങ്ങൾ കണ്ടോ ഇല്ലയോ എനിക്ക് അറിയില്ല, നേരത്തെ ഈ ഗോൾ അടിച്ചിട്ടുണ്ട്. അതഗെയിൻ ഇവിടെ റിപ്പീറ്റ് ചെയ്യുന്നു ബാർസലോണയിൽ എത്തിയിട്ട് അഗെയിൻ ഡാൻഡജയാർ. നല്ലൊരു ഗോള് അവിടെ, നിങ്ങളത് കണ്ടോ, അവിടെ കാണേണ്ട സാധനം അത്. ചെറിയൊരു ഈ ഒരു ഇത് എന്താണ് ആനിമേഷൻ വരുമ്പോൾ ചെറിയൊരു ലാഗ് ഉണ്ട് തുടക്കം തന്നെ. അവിടെ നല്ലൊരു ഷോട്ട് അടിക്കുന്നു, അത് നല്ലൊരു റെയിൻബോ ആണ് എടുത്തത് ഡാൻഡജയാർ ആ ഒരു ഡിഫൻസിനെ ബീറ്റ് ചെയ്യാൻ. അത് കഴിഞ്ഞിട്ട് നല്ലൊരു ഷോട്ടും അടിച്ചിരിക്കുന്നു ഇവിടെ, നല്ലൊരു ഗോൾ അഗെയിൻ. ഇപ്പോൾ ഡാൻഡജയാർ 43 50 എത്തോ, നിങ്ങൾക്ക് എന്തോ തോന്നണേ ലാലികയിൽ 50 ഗോൾ അടിക്കാൻ പറ്റുമോ ഡാൻഡജയാർ ബാർസലോണ എത്തിയിട്ട്. ഡാൻഡേ മെറീനോ ഓസ്മാൻ ഡെമ്പലെ എടാ, ഞാനൊരു ഷോട്ട് ഇപ്പം എടുത്തേനടാ. അവിടെ കറക്റ്റ് നിങ്ങൾക്കറിയാലോ ആ ആംഗിളിൽ നിന്ന് ഒരു കെർവ്, ഒരു ലോങ് റേഞ്ച് ട്രൈ ചെയ്യാൻ പോയതാണ് ഞാനപ്പോൾ. അപ്പോൾ തന്നെ ഇവിടെ ഫൈനൽ വിസിൽ വിളിച്ചു. അങ്ങനെ എനിക്കൊണ്ട് നമ്മുടെ ലാലിഗ നമ്മൾ ലീഗ് വിൻ ചെയ്യുന്ന തോന്നുന്നുണ്ട് നമ്മൾ ഇവിടെ അല്ലേ. ഇനി ഈ അടുത്ത ഒരു മാച്ചസ് നമ്മൾ തോറ്റാലും ഉണ്ടാവില്ല, നമ്മൾ ലീഗ് വിൻ ചെയ്ത് കഴിഞ്ഞു എന്നുണ്ട്. പക്ഷേ ആ ലീഗ് വിൻ ചെയ്തതിൻ്റെ ആ ഒരു ഇത് നമ്മൾ കിട്ടിയല്ലേ നമുക്ക് മാച്ച്. അവിടെ ലീഗ് എനിക്കൊണ്ട് വിൻ ചെയ്തിരിക്കുന്നു ഇവിടെ നമ്മുടെ ബാർസലോണ. അതിൻ്റെ സെലിബ്രേഷനാണ്. നമ്മൾ കപ്പ് പൊക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്നാലും ഇവിടെ കാണാം ജോഷ്വ കിമ്മിച്ച്, നല്ലൊരു ടീമായിരുന്നു ഇവിടെ ബാർസലോണയുടെ. നല്ലൊരു ജേണി ആയിരുന്നു ബാർസലോണ എത്തിയിട്ട് ഡാൻഡജയാറിന്. ആ നമ്മളപ്പോൾ ലാലിഗയുടെ ടൈറ്റിൽ ഇവിടെ പൊക്കാൻ പോണേണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പ്രീമിയർ ലീഗിൻ്റെ ടൈറ്റിലാണ് പൊക്കിയത് നമ്മൾ ചെൽസിയിലിരുന്നപ്പോൾ. ഇവിടെ ബാർസലോണ എത്തിയപ്പോൾ ഡാൻഡജയാറിൻ്റെ ടീം ബാർസലോണ ഇവിടെ ലാലിഗയുടെ ടൈറ്റിൽ പൊക്കുന്നു. ലീഗ് ഒരു വലിയ ഒരു റേസ് ആയിരുന്നു, വലിയൊരു നല്ല പണിയുടെ റണ്ണായിരുന്നു. പക്ഷേ തുടക്കം തൊട്ടേ നല്ലൊരു നല്ല ടീമായതുകൊണ്ട് അടിപൊളിയായിട്ട് കളിക്കേണ്ടായിരുന്നു. ജോഷ്വ കിമ്മിച്ച് സൂപ്പർ ക്യാപ്റ്റൻ ആട്ടോ, നല്ല ഡിഫൻസിൽ വെറുതെ സെറ്റപ്പായിരുന്നു ജോഷ്വ കിമ്മിച്ച്. അങ്ങനെ ഡാൻഡജയാർ നമ്പർ 7 ഇവിടെ അടുത്തൊരു ട്രോഫിയാണ് ഡാൻഡജയാറിൻ്റെ കരിയറിൽ. അടിപൊളി കളിയായിരുന്നു ഇവിടെ ഫുള്ള് ലാലിഗയിൽ എത്തിയപ്പോൾ. ഗ്രേറ്റ് ഗ്രേറ്റ് ജേണി ഫോർ ഡാൻഡജയാർ. വെൽ ഡിസേർവ്ഡ് ആണ് ഇവിടെ, വെൽ ഡിസേർവ്ഡ് ആണ് ബാർസലോണ. ഇവിടെ കാണാം കൊള്ളാല്ലേ സംഭവം. അപ്പോൾ എന്താണ് നമ്മുടെ ഈ ഒരു ലീ നമ്മുടെ ഈ ഒരു സീരീസ് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാറായി. ഇനി എനിക്കൊണ്ട് ഒരു എപ്പിസോഡും കൂടെ ബാക്കിയുള്ളൂ നമുക്ക് അത് ഈ എപ്പിസോഡ് തീർക്കാൻ, ഈ ഒരു സീരീസ് തീർക്കാൻ. അപ്പോൾ പ്ലെയർ കരിയർ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നിരിക്കുന്നു, എൻജോയ് ചെയ്യുന്നിരിക്കുന്നു. ഒരു എന്താ പറയുക, ഒരു ഭയങ്കര ഒരു സ്പെഷ്യൽ സീരീസ് ആയിരുന്നു ഈ ഒരു ചാനലിൽ നമ്മുടെ FIFA 21 പ്ലെയർ കരിയർ അല്ലേ. ഫസ്റ്റ് ഫിഫയിലെ ഒരു സീരീസാണ്, ഇതാണ് ഏറ്റവും നന്നായിട്ട് എൻ്റെ ചാനൽ ഓടിയേക്കുന്ന സീരീസ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. ഇനി 1000 എത്താൻ കുറച്ചും കൂടി സബ്സ്ക്രൈബേഴ്സ് മതി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇറക്കുമ്പോൾ 1000 ആയോ എന്ന് എനിക്ക് അറിയേണ്ടവരും കേട്ടോ. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്. ഇവിടെ നമുക്ക് കഴിയട്ടെ ഈ സംഭവം കേട്ടോ ഉണ്ടാക്കുക.
അപ്പോൾ നമ്മൾ ആ ഒരു മാച്ച് കഴിഞ്ഞിട്ട് ഗൈസ്. അപ്പോൾ എന്താ പറയുക, നമുക്ക് അഡ്വാൻസ് ചെയ്യാം ഒന്ന്. നമ്മുടെ നമുക്ക് ഒരു മിനിറ്റ്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത മാച്ചുകൾ നമുക്ക് ആർസണലായിട്ടുള്ള മാച്ചാണ്, യു എഫ് എ ചാമ്പ്യൻസ് ലീഗിൽ. അപ്പോൾ ഒന്നുകൂടി ട്രെയിൻ ചെയ്യിച്ചിട്ട് നിൽക്കുക. അപ്പോൾ എല്ലാം പറഞ്ഞു കേട്ടോ ഗൈസ്, താങ്ക് യു ഫോർ വാച്ചിങ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ വിച്ചുകൂട്ട ചാനൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ, വിച്ചുകൂട്ടൻ്റെ ചാനൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും, പോയി ചെക്ക്ഔട്ട് ചെയ്യുക. ടാപ്പ് ചെയ്തോളൂ, കണ്ടോളൂ. വാച്ചിങ് എൻജോയ്, ബൈ. ഞാൻ സൈനിങ് ഔട്ട്.